മദ്യവിൽപ്പനയ്ക്കായുള്ള ഓൺലൈൻ ആപ്ലിക്കേഷൻ നിർമ്മാണം ഉടൻ പൂർത്തിയാകുമെന്ന് ബെവ്കോ. സർക്കാർ അനുമതി ലഭിച്ചാലുടൻ ഔട്ട്ലെറ്റുകൾ തുറക്കും. ഇതിനു പുറമെ ബാറുകളിലൂടെയും ബിയർ പാർലറുകളിലൂടെയും മദ്യം പാഴ്സലായി വിൽക്കാനാണ് സർക്കാരിന്റെ നീക്കം. സംസ്ഥാനത്ത് മദ്യശാലകൾ തുറക്കുമ്പോഴുള്ള തിരക്ക് നിയന്ത്രിക്കുന്നതിനാണ് ഓൺലൈൻ ആപ്ലിക്കേഷൻ വഴി മുൻകൂട്ടി ടോക്കൺ നൽകിയ ശേഷം മദ്യം വിൽക്കാമെന്ന നിർദ്ദേശം ബിവറേജസ് കോർപ്പറേഷൻ മുന്നോട്ട് വച്ചത്. തത്വത്തിൽ ഇതിന് സർക്കാർ അംഗീകാരം നൽകുകയും ചെയ്തിട്ടുണ്ട്. ഒരേ സമയം നിശ്ചിത ആളുകൾക്ക് മാത്രം ടോക്കൺ നൽകി തിരക്ക് നിയന്ത്രിക്കാനാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. വെർച്വൽ ക്യൂവിനായുള്ള സോഫ്റ്റ്വെയർ നിർമ്മാണം ഉടൻ പൂർത്തിയാകുമെന്ന് ബിവറേജസ് കോർപ്പറേഷൻ അറിയിച്ചു. സർക്കാർ അനുമതി ലഭിച്ചാലുടൻ മദ്യശാലകൾ തുറന്നു പ്രവർത്തിക്കും. ഈ സോഫ്റ്റ്വെയർ വഴി ബാറുകളിലൂടെയും ബിയർ പാർലറുകളിലൂടെയും മദ്യം വിൽക്കാനാണ് സർക്കാർ ഉദ്ദേശിക്കുന്നത്. 2000-ലേറെ കൗണ്ടറുകൾ ഈ രീതിയിൽ ഒരേ സമയം തുറക്കാനാകുമെന്നും സർക്കാർ കണക്കുകൂട്ടുന്നു. ലോക്ക്ഡൌൺ കാലാവധി കഴിഞ്ഞ ശേഷം മതി മദ്യവിൽപ്പനയെന്നാണ് CPM സംസ്ഥാന സെക്രട്ടേറിയറ്റിന്റെ നിർദ്ദേശം. ഇതുകൂടി കണക്കിലെടുത്ത മെയ് 18 മദ്യവിൽപ്പന വീണ്ടും സംസ്ഥാനത്ത് ആരംഭിക്കുമെന്നാണ് സൂചന. ജനം, തിരുവനന്തപുരം.